ഇങ്ങനെ കർമ്മ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരാളിങ്ങനെ നിന്നിട്ട് വരക്കണ കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. എവിടേക്കാണ് വീട്? അവിടെ എൻ്റെ വീട് ചാവക്കാട് ഭാഗമാണ്, മുല്ലശ്ശേരി പാടൂർ എന്ന് പറയും. അത് ശരി. വെങ്കിടങ്ങ് പഞ്ചായത്തിൽ വരുന്നതാണ്. ഒരു ആർട്ടിസ്റ്റാണ്, പേര് ഷഫീഖ്. അപ്പോൾ പൊതുവെ ഇങ്ങനെ ലൊക്കേഷൻസ് ചെയ്യാറ്. ഒരു പ്രാവശ്യം ഇങ്ങനെ കർമ്മ റോഡിൽ പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ നോട്ട് ചെയ്ത് വെച്ചാൽ ഓരോ സ്ഥലങ്ങൾ നോട്ട് ചെയ്ത് വെക്കും. അങ്ങനെ ഇന്ന് പ്ലാൻ ചെയ്തതാണ്. ഹോപ്പ്ഫുള്ളി ഇന്ന് ഫുൾ ഡേ ഉണ്ടാവും, നാളെ ഈവനിങ് വരെ ഉണ്ടാവും. ഇവിടെ പല സ്ഥലത്തേക്ക് കാണാൻ പറ്റും. അത് ശരി. അപ്പോൾ ഇങ്ങനെ നല്ല ലൊക്കേഷനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ വണ്ടി സൈഡാക്കി നിർത്തിയിട്ട് അവിടുത്തെ ലൊക്കേഷൻ ലൈവായിട്ട് വരച്ച് കാണിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കണ്ടറിയാം. കിടക്കുന്ന വഞ്ചിയാണ് ഇപ്പോൾ ഇവിടെ വരച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇക്കയുടെ പേര് ഷഫീഖ് എന്നാണ്, ചാവക്കാടാണ്. ഇപ്പോൾ നമ്മളെ ഇപ്പോൾ ഇന്നെ തന്നെ ഒരു 2 മണിക്കൂറിനുള്ളിൽ വരച്ച് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് നേരമില്ലാത്ത കാരണം ഞാൻ ഇക്കാനോട് വേറെ ദിവസം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇക്കൊരു ചാനലുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.